വെൽക്കം ബാക്ക് ടു ഗുഡ്വിൽ പാചകം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് വൻപയർ തോരനാണ്. അതീവ രുചികരമായ വൻപയർ തോരൻ എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വൻപയർ തോരൻ ഉണ്ടാക്കാനുള്ള നമ്മുടെ വൻപയർ തോരൻ തയ്യാറാക്കാനുള്ള നമ്മുടെ ഉരുളി റെഡിയാണ്. നമുക്ക് ഉരുളിയിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1 കിലോയോളം വൻപയറാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് 1/2 ടേബിൾ സ്പൂൺ കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുക് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കൊരു 8 വറ്റൽമുളക് നടുവേ കണ്ടിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കൂട്ടത്തിൽ നമുക്കൊരു 4 ദണ്ട് കറിവേപ്പില അടർത്തിയെടുത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് നന്നായി മൂത്ത് വരണം. നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു 5 സവോള ചെറുതായി അരിഞ്ഞത് ചോപ്പ് ചെയ്തെടുത്താണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോളയൊന്ന് നന്നായി നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ സവോള ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് 1 തേങ്ങ ചിരകിയെടുത്ത് നമ്മുടെ മസാലയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയുമായിട്ട് നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ തേങ്ങയുടെ ജലാംശമൊക്കെ ഒന്ന് പലിഞ്ഞു വരുന്നിടം വരെ നമുക്കൊന്ന് നന്നായി പരട്ടിയെടുക്കാം. ഇനി നമ്മുടെ പയറുതോരന് ആവശ്യമായുള്ള നമുക്ക് ഉപ്പ് നമ്മുടെ മസാലയിലൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പയർ വേവിച്ചപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ടതാണ്. നന്നായി ഇനി ഒന്ന് മസാലയിൽ ഉപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങയുമായി നമ്മുടെ മസാല നന്നായി ജലാംശമെല്ലാം വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ വൻപയർ നമുക്ക് നമ്മുടെ മസാലയിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ചിട്ട് നമുക്ക് മസാലയായിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാക്കി വൻപയർ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വൻപയർ മസാലയായിട്ട് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വൻപയർ ഒന്ന് നന്നായി തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് നന്നായി ആവി കയറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ വൻപയർ നന്നായി ആവി കയറി നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വൻപയർ തോരൻ റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വൻപയർ തോരൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കുക. താങ്ക് യു.